Welcome back to our channel. Isha. ചിക്കൻ ചോപ്സ്. ഇന്ന് നമുക്ക് ചിക്കൻ ചോപ്സ് വീട്ടിൽ എങ്ങനെ ഈസിയായി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി നമുക്ക് വേണ്ടത് 1 കിലോ ചിക്കൻ, 4 സവോള, 2 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി, 1 കഷ്ണം ഇഞ്ചി, 1 കപ്പ് തൈര്, 1 കപ്പ് ചിരടിയ തേങ്ങ, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂണ് ഗരം മസാലപ്പൊടി, കടുക്, ആവശ്യത്തിന് എണ്ണ. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെ കറി വെക്കാമെന്ന്. ഇതിനായി നമുക്ക് ആദ്യമായി ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു മിക്സി ജാറിലോട്ട് 1 മുറി തേങ്ങ ചിരടിയത്, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 4 വെളുത്തുള്ളി, 1 കഷ്ണം ഇഞ്ചി, ഇതും ആവശ്യത്തിനുള്ള, അതായത് 1/2 കപ്പ് വെള്ളം ചേർത്ത് നമുക്ക് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത പേസ്റ്റിനെ നമുക്കിനി ചിക്കനിലോട്ട് ആഡ് ചെയ്യാം. ആദ്യം ചിക്കൻ നന്നായി കഴുകി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതിനുശേഷം ഞങ്ങൾ അരച്ചു വെച്ച പേസ്റ്റ് അതിന് ആഡ് ചെയ്ത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും അതിനെ ഫ്രിഡ്ജിലോ മറ്റോ സൂക്ഷിക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിന് ആവശ്യമുള്ള എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിലോട്ട് ആദ്യം 1 സ്പൂണ് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലോട്ട് നമുക്ക് ചോപ്പ് ചെയ്ത ഓനിയൻ, പിന്നെ 2 പച്ചമുളക് ഇത് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറഞ്ഞത് 2 മിനിറ്റ് എങ്കിലും നമുക്ക് അതൊന്ന് അടച്ചു വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഓനിയൻ ഫ്രൈ ചെയ്ത് കിട്ടും. ഇപ്പോൾ ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഇനി മാരിനേറ്റ് ചെയ്ത ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിന് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഫ്രൈ ചെയ്ത ഓനിയൻ എല്ലാ ഭാഗത്തും ചിക്കനിൽ എത്തുന്നത് വരെ നമുക്കത് മിക്സ് ചെയ്യാം. ഇനി അതിനെ നമുക്ക് 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് അതിലോട്ട് ആവശ്യമുള്ള തൈര് ഒഴിച്ച് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള ഉപ്പ്, പിന്നെ
1 സ്പൂൺ ഗരം മസാല ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും മീഡിയം ഫ്ലെയിമിൽ നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിന് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇതോടൊപ്പം നന്നായി മിക്സ് ചെയ്താൽ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഈസി ചിക്കൻ ചോപ്സ് റെഡി ആയിരിക്കുന്നു. നമുക്കിനി ഇതിനെ ഒരു സർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇത് നമുക്ക് രാവിലെ നാശ്തത്തിനോടൊപ്പം അല്ലെങ്കിൽ പൊറോട്ട ചപ്പാത്തിയോടൊപ്പം കഴിക്കാൻ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമുക്ക് അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള നല്ല വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.